ലൈഫ് മിഷൻ അഴിമതിയിൽ സിബിഐ അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അന്നമലയുടെ മണ്ഡലം കമ്മിറ്റി ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഡി ജോസ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അധികാരം അവസാനിക്കേണ്ട നാടുകളിലേക്ക് അടുക്കുമ്പോൾ ഇന്ന് നാം കാണുന്നത് അഴിമതിയുടെയും ധൂർത്തിൻ്റെയും ഒരു തീവട്ടിക്കൊലയാണ് നടക്കുന്നത്. ഏതൊക്കെ കാര്യത്തിലാണ് അഴിമതി നടത്തുന്നത് എന്ന് ഗവേഷണം നടത്തി. ഇപ്പം നമുക്കറിയാവുന്ന പോലെ 2018-ലും 2019-ലും നടന്ന മഹാപ്രളയങ്ങൾ, ആ പ്രളയങ്ങളിൽ വീടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടവർ, ഭാഗികമായി നഷ്ടപ്പെട്ടവർ, മറ്റ് ജീവിത ലക്ഷ്യങ്ങൾ മുഴുവൻ തകർന്ന് പരിപ്പണമായ ആളുകൾക്കൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തെ റീബിൽഡിംഗ് കേരള എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തെ പുനർനിർമ്മിക്കുക, പുതിയൊരു കേരളമാക്കി മാറ്റാൻ വേണ്ടി പോകുന്നു എന്നാണ് ഇടതുപക്ഷ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയൻ പറഞ്ഞത്. അതിലേക്ക് ഫണ്ട് സ്വരൂപിക്കാൻ ഈ നാട്ടിലെയും നമ്മുടെ കേരളത്തെ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലേക്ക് തന്നെ ഒട്ടനവധി തലങ്ങളിൽ നിന്ന് പണസമാഹരണം നടത്തി, വിദേശ യാത്രകൾ നടത്തി, പല വിദേശ രാജ്യങ്ങളിൽ നിന്നുമായി കോടിക്കണക്കിന് ഉറപ്പിയ നമ്മുടെ രാജ്യത്തിലേക്ക് വന്നു. മണ്ഡലം പ്രസിഡന്റ് എം യു കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറി വി എ അബ്ദുൾ കരീം, കെ കെ രവി നമ്പൂതിരി, പി കെ സിദ്ദിഖ്, ടെസി ടൈറ്റസ്, ടി കെ രമേശൻ, വി ജി സുരേഷ് കുമാർ, ഡേവിസ് കുര്യൻ, പി ഒ പൗലോസ്, പ്രശാന്ത് വെണ്ണൂർ എന്നിവർ പങ്കെടുത്തു. ശില്പി ജുവലേഴ്സ്, മെയിൻ റോഡ്, ചാലക്കുടി.